അസ്സലാമു അലൈക്കും. വെൽക്കം ടു നിജ്മാസ് കുക്കിംഗ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ വേമസല്ലിയും ചെമ്മീനും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ വേമസല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഒരു 3/4 കിലോളം ഉണ്ട്. പിന്നെ സേമിയ ഞാൻ എടുത്തത് നേര് ടൈപ്പാണ്, നല്ല നൈസായിട്ടുള്ളതാണ്. പിന്നെ ഇത് പൊട്ടിച്ചിടണം. ചെമ്മീൻ ഞാൻ മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്, ഒരു 3/4 കിലോളം ഉണ്ട്. പിന്നെ ഉള്ളി 3 മീഡിയം സൈസ് ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ പച്ചമുളക് എരിവുള്ളത് എടുക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ എരിവില്ലാത്തതാണ്, എരിവ് കുറഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില. പിന്നെ മുളക് പൊടിയാണ് വേണ്ടത്. മുളക് പൊടി 1 ടീസ്പൂൺ. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ തക്കാളി മീഡിയം സൈസാണ് ചെറുതായി കട്ട് ചെയ്തത്. ഇതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തേച്ച് പിടിപ്പിച്ചതാണ്. വേറെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നുമില്ല. അത് ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ. 1/2 മണിക്കൂർ മുന്നേ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. അതിന് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. ഇനി ഇതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത്, അതായത് സൺഫ്ലവർ ഓയിലാണ്. ഒരു 5-6 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് പൊരിച്ചെടുക്കുക. നല്ല ഹാർഡായിട്ട് പൊരിച്ചെടുക്കണ്ട, സോഫ്റ്റായിട്ട് പൊരിച്ച് കോരുക. വലിയ ചെമ്മീനാണെങ്കിൽ മുറിച്ചെടുക്കണം. ഇതിപ്പോൾ ചെറുതാണ്, അതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടില്ല. ഈ ഒരു ഫുഡ് വൈകുന്നേരത്തെ ചായക്ക് സ്നാക്കായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പാർട്ടിയിലൊക്കെ വിളമ്പാം. പാർട്ടിയിൽ വിളമ്പാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടാവും. അതിൻ്റെ കൂടെ മക്രോണിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം വെറൈറ്റി ആയിട്ട് ഇത് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ചെമ്മീൻ ഇവിടെ റെഡിയായി. ഇനി ഇത് കോരി മാറ്റാം. ഇതിൻ്റെ എണ്ണ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് സൈഡോട്ടാക്കി കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. എന്നിട്ട് അതിവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഗീ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗീയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും. പിന്നെ ഞാൻ പച്ചമുളക് റൗണ്ടായി കട്ട് ചെയ്തത് ഒരു 3 4 ഉപയോഗിക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, അതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഈ വേമസല്ലി പൊട്ടിച്ചിട്ടത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നത് വറുത്തെടുക്കാം. ഈ എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ഒരു ഗോൾഡൻ കളറാവും. അപ്പോൾ മാറ്റി വെക്കാം. ഗീല് വറുക്കുന്നത് കൊണ്ട് തന്നെ നല്ല മണമാണ്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇത് വേറൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് കോരിയെടുത്ത എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണ മതിയാവില്ല, പിന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു 5-6 സ്പൂൺ എണ്ണ വേണം. ഉള്ളി വാടിക്കിട്ടണമല്ലോ. ഇനി ഈ ഉള്ളി ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കാം. ഉള്ളി വാടാനുള്ള ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായി വാട്ടിയെടുക്കുക. വാടി വരുമ്പം കുറച്ചേ ഉള്ളി ഉണ്ടാകാൻ പാടുള്ളൂ. നന്നായി വാടണം. മൂടി വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇതായിട്ടില്ല, ഇനി കുറച്ചും കൂടി വാടണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായി നല്ലോണം വാടിക്കിട്ടും.
ഇപ്പം നന്നായി വാടിയിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായി വാട്ടിയെടുക്കണം. കാണാൻ പാടില്ല തക്കാളിനൊന്നും, നല്ല വാടണം. ഇതിപ്പോൾ വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണാണ് മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ വാട്ടിക്കൊടുക്കുക. ഇനി പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പൂട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയൊന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. എല്ലാ മസാലകളും കൂടി യോജിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കുക. പാകത്തിന് ഉപ്പൊക്കെ നോക്കുക. അതിനുശേഷം ഈ വറുത്ത് വെച്ച വെർമിസെല്ലി ഇട്ട് കൊടുക്കുക. ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു 2 മിനിറ്റ് അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് റെഡിയാവും. പിന്നെ ഇതിന് നേരെ സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അത്രയേ ഉള്ളൂ പണി. ഇത് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.